പാട്ട് പോകുന്നത്. അതിനകത്ത് പിന്നീട് അങ്ങോട്ട് വരുമ്പോൾ ഉച്ചവെയിലത്ത് മാട് പോലെ ഉഴച്ചിട്ട് അന്തി മയങ്ങുമ്പോൾ ആടി കള്ളു കുടിച്ചിട്ട് പിച്ച വെച്ചതെല്ലാം പെരിയാറിൻ മടിത്തട്ട് കപ്പലൊച്ചയല്ലോ താരാട്ട് പാട്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ലൈഫിനെ കുറിച്ചുള്ള ഒരു പാട്ടാണ് അയാൾ എഴുതിയിരിക്കുന്നത്. അയാളുടെ അതിന്റെ സദാചാരപരമായിട്ടും നൈതികമായിട്ടും ധാർമ്മികമായിട്ടുമുള്ള കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ആ കാര്യത്തിൽ വിമർശിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അങ്ങനെ കൊടുക്കേണ്ടിയിരുന്നില്ലെങ്കിൽ അത് കൊടുക്കേണ്ടിയിരുന്നില്ല. പക്ഷെ പാട്ട് ഇയാളുടെ മോശമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അയാളുടെ പാട്ടിനെ എടുത്ത് വിമർശിക്കുന്നത്. അയാൾ ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്ന ഒരു ഗായകനാണ്. ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്നു. അയാൾ പാട്ടുകൊണ്ട് ആകർഷിക്കുന്നു, അയാളുടെ പ്രകടനം കൊണ്ട് ആകർഷിക്കുന്നു. അപ്പോൾ അയാളെ അവഗണിക്കാൻ വയ്യാത്ത വിധത്തിൽ അയാൾ നമ്മളുടെ മുമ്പിൽ സാന്നിധ്യമായിട്ടുണ്ട്. അപ്പോൾ ആ തലമുറ, അങ്ങനെ ഒരു തലമുറ നമ്മളുടെ മുമ്പിൽ വരുന്നു. മലയാളം റാപ്പിന് വഴങ്ങില്ല എന്ന് നമ്മൾ ദീർഘകാലമായി വിശ്വസിച്ചിരുന്നതിനെ തിരുത്തി എഴുതുന്നു ഒരാൾ. മലയാളം റാപ്പിന് വഴങ്ങും, ഈ ഭാഷയ്ക്ക് അങ്ങനെ ഒരു വഴക്കമുണ്ട് എന്ന് നമ്മളോട് പറയുന്നു.